നമുക്ക് പോകേണ്ട ഗ്രാമത്തിലേക്ക് ഇവിടെ നിന്നും അരനാഴിക ദൂരമേ ഉള്ളൂ എന്നാ സത്രം സൂക്ഷിപ്പുകാരൻ പറഞ്ഞത്. എന്നാൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം. വേണ്ടത്ര ഊർജവും സംഭരിച്ചുകൊണ്ട് രാവിലെ ഗ്രാമത്തിലേക്ക് പോവാം. അങ്ങനെയാവട്ടെ. അകത്തേക്ക് വരാമോ? വരൂ. നമസ്കാരം. നമസ്കാരം. ഞാനും സത്രത്തിലെ അന്തേവാസിയാണ്, ദേവാനന്ദൻ. വിരോധമില്ലെങ്കിൽ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. ഒരു വിരോധവുമില്ല. ഞങ്ങൾ ഗോസായി നാട്ടിൽ നിന്നും വരുന്ന വ്യാപാരികളാണ്. ഓ, ഞാൻ നീലകണ്ഠൻ, ഇദ്ദേഹം മുരുകേശൻ. അനന്തരാമപുരത്ത് വ്യാപാരത്തിന് വന്നവരാണ്. നിങ്ങളുടെ സ്വദേശം? ഞാൻ അനന്തരാമപുരം സ്വദേശിയാണ്. പുലർച്ചയ്ക്ക് തന്നെ പന്തളം കൊട്ടാരത്തിലേക്ക് പോകണം. മഹാരാജനെ കണ്ട് ആവലാതി ബോധിപ്പിക്കാനാണ്. വിരോധമില്ലെങ്കിൽ ദേവാനന്ദന് രാജാവിനോട് ബോധിപ്പിക്കാനുള്ള ആവലാതികൾ എന്തെന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. നിങ്ങൾ അന്യനാട്ടുകാരും വ്യാപാരികളുമല്ലേ? നിങ്ങളോട് പറയുന്നത് കൊണ്ട് അപകടമില്ല. ഞങ്ങളുടെ ഗ്രാമത്തിന്റെ പേര് പാഞ്ചജന്യപുരം എന്നായിരുന്നു. ഇപ്പോഴാണ് അനന്തരാമപുരമായത്. അതിന്റെ കാരണം വഴിയേ പറയാം. അവിടെ പ്രസിദ്ധമായൊരു വിഷ്ണു ക്ഷേത്രമുണ്ട്, പാഞ്ചജന്യപുരം വിഷ്ണു ക്ഷേത്രം. കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ എന്തോ തനിയെ ശംഖുവിളി മുഴങ്ങുമെന്നും ഭഗവാനാണ് ശംഖു വിളിക്കുന്നതെന്നുമൊക്കെ വഴിമധ്യ ചിലർ പറയുന്നത് കേട്ടു. കേട്ടത് ശരിയാണ്. വിഷ്ണുദേവൻ വിളിപ്പുറത്തുള്ള ആ മഹാക്ഷേത്രം അവിടുത്തെ തമ്പുരാനായ അനന്തരാമൻ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അത്രയും പ്രസിദ്ധമായ ക്ഷേത്രം അടച്ചു പൂട്ടിയെന്നോ? മഹാകഷ്ടമാണല്ലോ. എന്താണതിന് കാരണം? ആ നാട്ടുകാരനായ ഒരു വെളിച്ചപ്പാടാണ് അതിന് കാരണം. ഗോപിഷ്ഠനാണ് ഞാൻ. അലിവിന്റെ കണിക പോലും എന്നിൽ അവശേഷിക്കുന്നില്ല. അത്രയ്ക്കും അപകടന ഏറ്റുവാങ്ങുകയാണ് ഞാൻ. എന്റെ നാട്ടിൽ നിന്ന് നാവാഹിച്ച് കൂട്ടിക്കൊണ്ടുവന്നത് അപമാനിക്കാനായിരുന്നോ? ഇല്ല, ഇല്ല, ഇത് പൊറുക്കില്ല. സുട്ടിരിക്കും ഞാൻ. ഇല്ല, ഇല്ല,
ഗ്രഹിക്കില്ല ഞാൻ. എന്റെ കോപം മൂർച്ഛിച്ചാൽ ഈ ഭൂമണ്ഡലം തന്നെ കീഴ്മേൽ മറിച്ചിരിക്കും, ഈ ഗ്രാമത്തെ തന്നെ ചുട്ടരിക്കും. വിരമൂർത്തിയോടാണ് ആ കളി. ആ എന്നെ അപമാനിക്കുന്നു, ചുട്ടരിക്കും ഞാൻ. എന്താണ് കോപത്തിന് കാരണമെന്ന് അരുളി ചെയ്തറിയും. അവഗണന കൂട്ടി അപമാനം. ഗ്രാമവാസികൾ വിഷ്ണുവിനെ ഭജിക്കുന്നു, എന്നെ ഭജിക്കുന്നില്ല. എന്റെ പശി അടക്കാൻ കാണിക്കയർപ്പിക്കുന്നില്ല. എങ്കും കോപാഗ്നി പരത്തി എല്ലാം ചുട്ടരിക്കാൻ പോവുകയാണ് ഞാൻ. നമ്മോടോ കളി? അപുരനെ, ഉഗ്രമൂർത്തിയുടെ കോപം അടക്കാൻ വേണ്ടത് ചെയ്യണം. അനുഭവം വെച്ചാ പറയുന്നേ. ഉഗ്രമൂർത്തി പറഞ്ഞാൽ പറഞ്ഞതുപോലെ സംഭവിച്ചിരിക്കും. വെളിച്ചപ്പാടെ, ഗ്രാമം നശിപ്പിക്കാതിരിക്കാൻ എന്താണ് പരിഹാര മാർഗം എന്ന് കൽപ്പിച്ചാലും ആരും വിഷ്ണുനാമം മേലിൽ ഉച്ചരിക്കാൻ പാടില്ല. ഉഗ്രമൂർത്തി നമ എന്ന് മാത്രം ഉച്ചരിക്കണം. വിഷ്ണു ക്ഷേത്രം എന്നേക്കുമായി അടച്ചുപൂട്ടുക. കരനാഥനും രാജാവുമായ തമ്പുരാൻ എനിക്ക് വാക്ക് തന്നിരിക്കണം, ഇല്ലെങ്കിൽ ചുട്ടേരിക്കാൻ. വേണ്ട, കൽപ്പിച്ച പ്രകാരമുള്ള പരിഹാരമൊക്കെ ചെയ്തോളാം. സത്യം, കോപമടക്കിയാലും പേടിക്കണ്ട. ഉഗ്രമൂർത്തി ശാന്തനായി ദേഹത്തു നിന്നും വിട്ടൊഴിയുകയാണ്.
തിരുമേനി, ദേവാനന്ദന്റെയും ഊർമിളയുടെയും പേരിൽ ഒരു സർവേശ്വരി പൂജ നടത്തണം. ആയിക്കോട്ടെ. ദേവാനന്ദന്റെയും ഊർമിളയുടെയും വേളി അടുത്ത ആഴ്ച ഈ ക്ഷേത്രത്തിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. അതെ. ഊർമിളയുടെ പേരിൽ ഒരു സ്വയംവരാർച്ചന കൂടി നടത്തിയേക്ക. അങ്ങനെ ആയിക്കോട്ടെ. തിരുമേനി, വഴിപാടുകളും പ്രാർത്ഥനയൊക്കെ നിർത്തുക. ഇപ്പൊ നടന്നത് ഈ ക്ഷേത്രത്തിലെ അവസാനത്തെ പൂജയാണ്. ഈ ക്ഷേത്രം എന്നേക്കുമായി അടച്ചുപൂട്ടാൻ പോകുന്നു. കേട്ടില്ലേ, എല്ലാരും പോവുക. നമുക്ക് ഇത് താഴെട്ട് ബന്ധിക്കണം. ൻ എന്തായി പറയുന്നത്? ക്ഷേത്രം അടച്ചുപൂട്ടാനും വിളിച്ചാൽ വെളിപ്പുറത്തുള്ള വിഷ്ണു ചൈതന്യമാണ് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഈ ഗ്രാമത്തിന്റെ ജീവനാഡിയായ ക്ഷേത്രം അടച്ചുപൂട്ടാനും പാടില്ല അയണിക്കാട്. ഓ, അപ്പോ കിഴക്കേപ്പാടം ഒന്നും അറിഞ്ഞില്ലെന്നുണ്ടോ? ഉഗ്രമൂർത്തി സ്ഥാനത്ത് വെളിച്ചപ്പാട് തുള്ളി പറഞ്ഞിരിക്കുന്നു ഉഗ്രമൂർത്തി പെരും കോപത്തിലാണെന്ന്. ക്ഷേത്രത്തിൽ പൂജയും വഴിപാടുകളും തുടർന്നാൽ ഉഗ്രമൂർത്തിയുടെ കോപം ആളിക്കത്തുന്നു. ഈ ഗ്രാമത്തിന്റെ നാഥനായ നാം ഈ ഗ്രാമം നാമാവശേഷമാക്കാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല. എല്ലാവരും ക്ഷണത്തിൽ ക്ഷേത്രം വിട്ടിറങ്ങുക. വെളിച്ചപ്പാടിന്റെ വാക്കും കേട്ടുകൊണ്ട് ദൈവകോപം ക്ഷണിച്ചു വരുത്തരുത്.
വിഷ്ണു ചൈതന്യം അവഗണിച്ച് ദേശത്ത് മൂതേവ വിളയാട്ടം അനുവദിക്കരുത്. വിഷ്ണു ചൈതന്യം, മൂതേവി വിളയാട്ടം, ഒന്നും അപ്പനിപ്പൊ പറഞ്ഞ മനസ്സിലാവില്ല. വെളിച്ചപ്പാടിന്റെ ദുർബോധന അത്രമേൽ അപ്പനെ സ്വാധീനിച്ചു കഴിഞ്ഞു എന്ന് അറിയാം. അതുകൊണ്ട് വിഷ്ണുവിനെ ആരാധിക്കുന്നവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം, ഉഗ്രമൂർത്തി ഭക്തർക്ക് ഉഗ്രമൂർത്തി ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അതാണ് വേണ്ടത്. അതെ അമ്മാമേ, ഒരാരാധന ശക്തിയെ പുഷ്ടിപ്പെടുത്താൻ മറ്റൊരു ആരാധനാ മൂർത്തിയെ ഇരുട്ടിലാക്കുന്നത് നീതികേടാണ് അമ്മാമേ. നിർത്തുക. ആരുടെ ഉപദേശം നാം അംഗീകരിക്കുന്നില്ല. വെളിച്ചപ്പാരന്റെ വാക്ക് നമുക്ക് അവസാനത്തെ വാക്കാണ്. മേലിൽ ഈ ദേശത്താരും വിഷ്ണുനാമം ജപിച്ചു പോകരുത്. എല്ലാവരും ഉഗ്രമൂർത്തി സ്ഥാനത്ത് എന്ന ആരാധന നടത്തിക്കൊള്ളണം. ഉഗ്രമൂർത്തിയെ നമ എന്ന് മാത്രം ജപിച്ചുകൊള്ളണം. നമ്മുടെ ആജ്ഞ ധിക്കരിക്കുന്നവർ ഈ ഭൂമുഖത്തുണ്ടാവില്ല. നമ്മുടെ മകളും ദേവാനന്ദനും തമ്മിലുള്ള വേളി അടുത്തയാഴ്ച ഈ ക്ഷേത്രത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയല്ലേ? അതൊക്കെ മറന്നുകൊണ്ട് ക്ഷേത്രം അടച്ചാൽ? നമ്മുടെ ഓരോരു മോളുടെ വേളിക്കാര്യം നാം മറന്നിട്ടില്ല താത്രിയെ. നിശ്ചയിച്ചുറച്ച മുഹൂർത്തത്തിൽ തന്നെ ഇവരുടെ വേളി ഉഗ്രമൂർത്തി സ്ഥാനത്ത് വെച്ച് നടത്തിയിരിക്കും. ദൈവത്തിന്റെ സ്ഥാനത്ത് ഉഗ്രമൂർത്തി കടാക്ഷം അവർക്ക് വേണ്ടുവോളം ഉണ്ടാവട്ടെ. നമ്മളെ എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. തിരുവായിക്ക് എതിർവായില്ലല്ലോ. എങ്കിൽ മേൽശാന്തിയുടെ കൈകൊണ്ട് തന്നെ ഐശ്വര്യമായിട്ട് ശ്രീകോവിലിന്റെ വാതിലടക്കുക. കരനാഥന്റെ മകൾക്കുമുണ്ട്.
ഉറച്ചൊരു തീരുമാനം. ഉഗ്രമൂർത്തി സ്ഥാനത്ത് വെച്ചാണ് എന്റെ വേളിയെങ്കിൽ ദേവാനന്ദൻ താലി കെട്ടുന്നത് എന്റെ ശവത്തിലായിരിക്കും.